ഹലോ ഫ്രണ്ട്സ്, വിൻ'ന'IVൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ബ്രിസ്ബൻ സിറ്റിയിലെ HSW എന്ന് പറഞ്ഞ ഹോട്ടലിൻ്റെ അടുത്താണ്. ഇവിടെ നമുക്ക് ഇന്നൊരു കാർ ഷോ നടക്കുന്നുണ്ട്. അപ്പോൾ ആ കാർ ഷോൻ്റെ ഭാഗമായിട്ട് ലാംബോർഗിനിയാണ് അവർ ഡിസ്പ്ലേ ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വെച്ച് വന്നതാണ്. ഒരു 30-35ഓളം ലാംബോർഗിനീസ് ഓണേഴ്സും അതിൻ്റെ ഡിസ്പ്ലേക്ക് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വിൻ'ന'IVൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.